ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മളിന്ന് വന്നിരിക്കുന്നത് ബേഡ്സ് പാർക്കിൻ്റെ അടുത്ത ഭാഗമായിട്ടാണ്. ഇതിന് മുമ്പത്തെ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഐ ബട്ടൺ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കണ്ടേക്കാം. അപ്പോൾ നമ്മൾ ബേഡ്സ് പാർക്കിൻ്റെ അടുത്ത സോണിലേക്ക് കയറിയിരിക്കുകയാണ്. അത്യാവശ്യം ഈ ഭാഗത്ത് അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെ കുറച്ച് മറ്റേ ഫൗണ്ടെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പും ചെയ്യുക. അവിടെ കുറേ പക്ഷികളുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ അടുത്ത ഷോ 2:30 നീട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേഡ്സിൻ്റെ ഇതാണ്. അപ്പോൾ ബേഡ്സുകൾ തന്നെ ആ ടൈമിൽ വന്നിട്ട് ഓരോരോ ആക്ടിവിറ്റിയൊക്കെ ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. എനിക്ക് എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും അത്യാവശ്യം അത് ചെയ്യുന്നതായിട്ടാണ് അറിയുന്നത്. ഇതൊക്കെ അവിടുത്തെ ഒരു മ്യൂസിയം പോലത്തെ ഒരു സംഭവമാണ്. അത്യാവശ്യം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഞാനെല്ലാം സ്പൂൺ ഫീഡിങ് പോലെ പറഞ്ഞു തരുന്നില്ല. ഈ കാണുന്നത് ചിക്കൻ ഇൻക്യുബേഷൻ സെൻറ്ററിലാണ്. ഓരോ ദിവസം ചിക്കൻ ഓരോ ദിവസത്തെയും ഗ്രോത്തുകളാണ് ഓരോരോ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെ ചിക്കൻ സാധാരണ മുട്ടയിട്ട് മുട്ട വിരിയാനുള്ള സമയം ആ ഓരോ ദിവസങ്ങളിലാണ് ഇന്നത്തെ വർക്കൗട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അധികം വോയിസ് ഓവർ കൊടുത്തിട്ടില്ല, കണ്ടന്റ് മനസ്സിലാക്കുക എന്നുള്ളതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ബേഡ്സ് പാർക്ക് ഒരുവിധം ചുറ്റി കണ്ടു. ഇത് 4 സോണായിട്ടാണ് തിരിച്ചേക്കണം. ഓരോ സോണിലും ഓരോരോ കാലാവസ്ഥയും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ്. ചിലത് മറ്റേ അധികം വംശനാശം വീഴുന്ന പക്ഷികളൊക്കെ കുറച്ചും കൂടി കൂട്ടിലൊക്കെ സെറ്റ് ചെയ്ത്, അതല്ലാത്താണെങ്കിൽ കുറച്ചും കൂടി എയറിൽ പറക്കാൻ പറ്റുന്ന സെറ്റപ്പിലൊക്കെ ആയിട്ട് പല രീതിയിലാണ് അതിനകത്ത് അലൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക, ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ മലേഷ്യൻ ബ്ലോഗിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.